हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिनिधि नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ 18 ദിവസത്തെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മളിന്ന് ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഇന്ന് 10ാമത്തെ അധ്യായം നമ്മള് വിഭൂതി യോഗം, 10ാമത്തെ വിഭൂതി യോഗം നമ്മൾ ഇന്ന് തുടങ്ങാണ്. എന്റെ പ്രോബ്ലം ആണോ മാതാജി? എന്റെ വോയിസ് ബ്രേക്ക് ആവുണ്ടോ? ഇല്ല മാതാജി. അപ്പൊ മാതാജിന്റെ ആയിരിക്കും. മാതാജി വീഡിയോ ഓൺ ആണെങ്കിൽ ഒന്ന് ഓഫ് ചെയ്ത് വെച്ചോളൂ. ചിത്ര മാതാജി. ഹരേ കൃഷ്ണ. അപ്പോ നമ്മൾ ഇന്ന് 10ാമത്തെ അധ്യായം വിഭൂതി യോഗമാണ് നമ്മൾ ഇന്ന് പഠിക്കുന്നത്. നമ്മൾ ഇന്നലെ രാജവിദ്യ രാജഗുഹ്യ യോഗം അല്ലെ, ഏറ്റവും രഹസ്യമായിട്ടുള്ള കോൺഫിഡൻഷ്യൽ നോളേജ് എന്ന് പറഞ്ഞത് അധ്യായത്തെ കുറിച്ച് നമ്മൾ കണ്ടു. അപ്പൊ ഭഗവാൻ എന്താ പറഞ്ഞത്? ഭക്തിയുടെ സേവനം ചെയ്യണം. ഭക്തിയിലൂടെ മാത്രമേ ഭഗവാനെ അറിയാനും ഭഗവാനെ പ്രാപിക്കാനും സാധിക്കുള്ളൂ എന്നാണ് ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നത് അല്ലെ. പിന്നെ ഭഗവാൻ നമ്മൾ കൊടുക്കുന്നതെല്ലാം ഭഗവാൻ സ്വീകരിക്കും. പക്ഷെ എങ്ങനെ കൊടുക്കണം? ഭക്തിയോടും സ്നേഹത്തോടും കൂടിയായിരിക്കണം ഭഗവാന് സമർപ്പിക്കേണ്ടതെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെ പറഞ്ഞു, ഭഗവാൻ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്ത് പോയിട്ട് ഭഗവാനോടൊപ്പം ജീവിക്കും. ദേവന്മാരെ ആരാധിക്കുന്നവര് അവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കും അല്ലെ. അങ്ങനെ ഓരോരുത്തരെ ആരാധിക്കുന്നവര് അവരവരുടെ ലോകത്ത് പോയിട്ട് ജനിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഭഗവാനെ ആരാധിക്കുന്നവര് ഭഗവാന്റെ ലോകത്ത് ജീവിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മള് ലാസ്റ്റ് ഭഗവാൻ നമുക്ക് എന്താ പറഞ്ഞത്? എപ്പോഴും ഭഗവാനിൽ മനസ്സുറപ്പിക്കണം, ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യണം. അങ്ങനെ ഭഗവാനിൽ പൂർണ്ണമായിട്ടും മുഴുകിയിരിക്കുന്നവർക്ക് എന്ത് സാധിക്കും? ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും എന്നാണ് ഭഗവാൻ നമുക്ക് ലാസ്റ്റ് ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നത്. അതുവരെ നമ്മള് പഠിച്ചു. 9ാമത്തെ അധ്യായം കൊണ്ട് കണ്ടു. ഇനി നമുക്ക് 10ാമത്തെ അധ്യായം ഹരേ കൃഷ്ണ. അധ്യായം 10 വിഭൂതി യോഗം. വിഭൂതികൾ. അപ്പൊ ഭഗവാൻ ലാസ്റ്റ് പറഞ്ഞു നമ്മളടുത്ത് ഭഗവാന്റെ ഭക്തനാവണം, ഭഗവാനെ പ്രണമിക്കണം, ഭഗവാനെ എപ്പോഴും മനസ്സിൽ ഉറപ്പിക്കണം, പൂർണ്ണമായിട്ട് ഭഗവാനെ മുഴുകിയിരിക്കുന്നുണ്ട് തീർച്ചയായിട്ടും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്നു അല്ലെ. അപ്പൊ നമുക്ക് വിഭൂതി യോഗം എന്ന് പറഞ്ഞ അധ്യായത്തില് ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നത് എപ്പോഴും ഭഗവാൻ ഓർക്കണം എന്നാ ഭഗവാൻ നമ്മളോട് പറഞ്ഞത് അല്ലെ. അപ്പൊ നമുക്ക് എപ്പോഴും ഭഗവാൻ ഓർക്കണമെങ്കിൽ നമുക്ക് എന്ത് വേണം? നമുക്ക് ഭഗവാനെ കാണണം എപ്പോഴും, എന്നാലേ നമുക്ക് ഭഗവാൻ ഓർക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ അതാണ് ഇവിടെ വിഭൂതി യോഗം എന്ന് പറയേണ്ട അർത്ഥാക്കുന്നത്. ഈ ഭൗതിക പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത് എന്ന് നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തില് എങ്ങനെയാണ് ഭഗവാൻ നിറഞ്ഞു നിൽക്കുന്നത് എന്ന്, അതാണ് എന്ത് ഭഗവാന്റെ വിഭൂതി എന്ന് പറയുന്നത്. ഭഗവാന്റെ വിഭൂതി എന്ന് പറയുന്നത് ഈ ഭൗതിക പ്രപഞ്ചത്തില് നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് ഗ്രഹിക്കാൻ സാധിക്കാവുന്ന വിധത്തിൽ ഭഗവാൻ എങ്ങനെ നിറഞ്ഞു നിൽക്കുന്നു, അതാണ് എന്ത് വിഭൂതി എന്നത് കൊണ്ട് അർത്ഥാക്കുന്നത്. അപ്പൊ ഭഗവാൻ എപ്പോഴും ഓർക്കണമെങ്കിൽ നമ്മൾ എന്താണ്, നമ്മളെ മുന്നിൽ ഭഗവാനെ കാണുമ്പോ നമുക്ക് ഓർമ്മ വരും. ഇപ്പൊ നമ്മൾ 7ാമത്തെ അധ്യായത്തിൽ കണ്ടു ജലത്തിലെ രസം ഭഗവാനാണെന്ന് പറഞ്ഞു ഇല്ലേ. ഓർമ്മയുണ്ടോ? ജലത്തിലെ രസം ഭഗവാനാണ് ഇല്ലേ. അപ്പൊ നമ്മൾ വെള്ളം കുടിക്കുമ്പോ നമുക്ക് ആര് ഓർമ്മ വരും? ആ ടേസ്റ്റ് ഭഗവാനാന്ന് പറയുമ്പോ ആ വെള്ളം കുടിക്കുമ്പോ നമുക്ക് ഭഗവാൻ ഓർമ്മ വരും ഇല്ലേ? ആണോ? അതെ. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ ഭഗവാൻ ഇങ്ങനെ സൂര്യചന്ദ്രന്മാരിലെ പ്രകാശം ഭഗവാനാണ്. അപ്പൊ നമുക്ക് ആ സൂര്യന്റെ ചന്ദ്രന്റെ പ്രകാശം കാണുമ്പോ നമുക്ക് ആര് ഓർമ്മ വരും? ഭഗവാൻ ഓർമ്മ വരും. അപ്പൊ അതേപോലെ തന്നെ അപ്പൊ ഭഗവാൻ അതാണ്. ഇനി കുറച്ചും കൂടി, അത് ജസ്റ്റ് കുറച്ച് കാര്യങ്ങളെ പറഞ്ഞുള്ളൂ. അപ്പൊ ഈ അധ്യായം മുഴുവൻ എന്താ പറയണത്? ഭഗവാന്റെ വിഭൂതികളെ കുറിച്ചാ പറയുന്നത്. അപ്പൊ നമ്മളോട് പറഞ്ഞത് എപ്പോഴും ഭഗവാൻ ഓർക്കണം എന്നാ പറയണത്. അപ്പൊ ഇങ്ങനെ കാര്യങ്ങളും കൂടി കണ്ടാൽ നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റും? ഭഗവാനെ നമുക്ക് കൂടുതൽ ഓർക്കാനായിട്ട് സാധിക്കും. അപ്പൊ അതാണ് ഇവിടെ വിഭൂതി അധ്യായത്തിലെ വിഭൂതി യോഗത്തില് പറയുന്നത്.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്ലോകം 1. ശ്രീ ഭഗവാനുവാച ഭൂയ ഏവ മഹാബാഹോ ശൃണു മേ പരമം വചഃ യത്തേഹം പ്രിയമാണായ വക്ഷ്യാമി ഹിതകാമ്യം. പരമദിവ്യോത്തമ പുരുഷൻ അരുളി ചെയ്തു, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായി ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിലും ഉത്തമമായ ജ്ഞാനമാണ്. അപ്പൊ പരമദിവ്യോത്തമ പുരുഷനായിട്ടുള്ള ഭഗവാൻ പറയാണ്, കൈക്കരുത്തുള്ള അർജുന, നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിന്റെ നന്മയ്ക്കായിട്ട് ഇനിയും ഞാൻ ജ്ഞാനം ഉപദേശിക്കാം, കേൾക്കൂ. ഭഗവാൻ ഇവിടെ പറയുന്നതാണ്, കേൾക്കൂ. ഇത് ഞാൻ നേരത്തെ ഉപദേശിച്ചതിനേക്കാളും ഉത്തമമായിട്ടുള്ള ജ്ഞാനമാണ് ഞാൻ നിനക്ക് ഉപദേശിക്കുന്നത്. കാരണം എന്താണ്? നീ എന്റെ സുഹൃത്തായതുകൊണ്ട് നിനക്ക് ഞാൻ ഉപദേശിച്ചു തരാണ്, നീ അത് കേൾക്കാനാണ് അർജുനനോട് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഇനി എന്താ പറയണത്? നമേ വിദൂസുരഗണ പ്രഭവം ന മഹർഷയ അഹമാതിർഹി ദേവാനാം മഹർഷീനാം ച സർവശഃ. ഭഗവാൻ പറയാണ്, എന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ ദേവന്മാർക്കോ ഋഷികൾക്കോ പോലും അറിഞ്ഞുകൂടാ. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയുന്നത്, എന്റെ ഉൽപ്പത്തി, എന്റെ വിഭൂതി, ഇതിനെ കുറിച്ച് ദേവന്മാർക്കോ ഋഷികൾക്കോ ആർക്കും അറിയാൻ സാധിക്കില്ല. ഏത് വിധത്തിലും അവരുടെ എല്ലാം ഉത്ഭവസ്ഥാനം ആരാണ്? അവരൊക്കെ ഭഗവാനിൽ നിന്ന് തന്നെയാണ് എല്ലാവരും ഉത്ഭവിച്ചത്. അതുകൊണ്ട് ആർക്കും ഭഗവാന്റെ ഉൽപ്പത്തിയെ കുറിച്ചോ വിഭൂതിയെ കുറിച്ചോ അറിയാനായിട്ട് സാധിക്കില്ല. ഏതാം വിഭൂതി യോഗം ച മമ യോ വേത്തി തത്വതഃ സ്വവികൽപേന യോഗേന യുജ്യതേ നാത്ര സംശയഃ. എന്റെ വിഭൂതികളും യോഗാശക്തിയും എന്തെന്ന് ശരിയായി ബോധ്യപ്പെട്ടവർ കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുന്നു. ഇതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഭഗവാന്റെ വിഭൂതികളെ കുറിച്ച് യോഗാശക്തികളെ കുറിച്ചൊക്കെ ശരിയായിട്ട് ബോധ്യപ്പെട്ടവർ എന്ത് ചെയ്യും? കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളവര് കലർപ്പില്ലാത്ത ഭക്തിയുത സേവനത്തിൽ മുഴുകുമെന്നാണ് ഭഗവാനോട് പറയുന്നത്. ഇനി ഭഗവാൻ ചതുശ്ലോകി, ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കിയിട്ടുള്ളവരെന്ന് പറഞ്ഞല്ലേ. അപ്പൊ ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ മനസ്സിലാക്കാനുള്ള 4 ശ്ലോകങ്ങളാണ് നമ്മൾ ഇനി പഠിക്കാൻ പോകുന്ന 4 ശ്ലോകങ്ങള്. ചതുശ്ലോകി ഭഗവത്ഗീത എന്നാണ് അത് അറിയപ്പെടുന്നത്. 10-ലെ 8, 9, 10, 11 ഈ 4 ശ്ലോകങ്ങള് ഭഗവാനെ കുറിച്ച്, അതായത് ഇത് ഭഗവത്ഗീതയുടെ ഉൾക്കാമ്പാണെന്ന് പറയാം, നമുക്ക് അകക്കാമ്പാണെന്ന് പറയാം ഈ 4 ശ്ലോകങ്ങള്. ഈ 4 ശ്ലോകങ്ങളാണ് ഭഗവത്ഗീതയുടെ കാതല്. ഭഗവത്ഗീതയുടെ ആ കാതൽ എന്ന് പറയുന്നത് ഈ 4 ശ്ലോകങ്ങളിലാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് പറഞ്ഞിരിക്കുന്ന 4 ശ്ലോകങ്ങളാണിത്. ശരിക്കും ഭഗവാനെ കുറിച്ച് മുഴുവനാക്കിയിട്ട് നമുക്ക് ഈ ഫുള്ള് ഭഗവത്ഗീതയുടെ സത്ത എന്താണെന്ന് ചോദിച്ചാൽ ഈ 4 ശ്ലോകങ്ങളാണ്. ഏതൊക്കെയാണ് ആ ശ്ലോകങ്ങള്? ഫസ്റ്റത്തെ ശ്ലോകം, അത് 8-ാമത്തെ ശ്ലോകം. അഹം സർവസ്യ പ്രഭവോ മത്ത സർവം പ്രവർത്തതേ ഇതി മത്വാ ഭജന്തേ മാം ബുധാ ഭാവാ സമന്വിതഃ. ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഞാനാണ്. അപ്പൊ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഞാനാണ്. എല്ലാം എന്നിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും അറിയുന്ന ബുദ്ധിമാന്മാർ എന്റെ സേവനത്തിൽ ഏർപ്പെടുകയും എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. അപ്പോ ഭൗതിക ലോകത്തിന്റെയും ആധ്യാത്മിക ലോകത്തിന്റെയും ഉറവിടം ഭഗവാനാണ്. ഇതെല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായത്. ഇത് പൂർണ്ണമായിട്ടും മനസ്സിലാകുന്ന ബുദ്ധിമാന്മാർ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യും. അപ്പൊ ഒന്നാമത് പറയുന്നത് ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും ഭഗവാനാൽ സൃഷ്ടിക്കപ്പെട്ടതാണ്. ഇത് മനസ്സിലാക്കുന്നവര്, ഭഗവാനിൽ നിന്നാണ് ഇത് ഉണ്ടായതെന്ന് മനസ്സിലാക്കുന്നവര് പൂർണ്ണമായിട്ടും ബുദ്ധിമാന്മാരാണ്. അവര് ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടുകയും ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും ചെയ്യുന്നു. ഇനി ഇവിടെ പറയുന്നത് എന്താണ്? നാരായണാത് ബ്രഹ്മജായതേ നാരായണാത് പ്രജാപതി പ്രജായതേ നാരായണാത് ഇന്ദ്രോ ജായതേ നാരായണാത് അഷ്ടവസുവോ ജായന്തേ നാരായണാത് ദ്വാദശ രുദ്രാജായന്തേ നാരായണ ദ്വാദശാദിത്യ. നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. അപ്പൊ നാരായണിൽ നിന്ന് ബ്രഹ്മാവ് ജനിച്ചു. നാരായണിൽ നിന്ന് പ്രജാപതികൾ ജനിച്ചു. നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു. നാരായണിൽ നിന്ന് 8 വസുക്കൾ ജനിച്ചു. നാരായണിൽ നിന്ന് 11 രുദ്രന്മാര് ജനിച്ചു. നാരായണിൽ നിന്ന് 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? കൃഷ്ണന്റെ രൂപവിസ്തരണമാണ്.
പറയുന്നത് ഇത് ഏതിൽ പറയുന്നതാണ്? നാരായണോപനിഷത്തിൽ പറയുന്നതാണ്. നാരായണൻ നിന്നാണ് ആര് ജനിച്ചത്? ബ്രഹ്മാവ് ജനിച്ചത്. നാരായണൻ നിന്ന് പ്രജാപതികൾ ജനിച്ചു. നാരായണിൽ നിന്ന് ഇന്ദ്രൻ ജനിച്ചു, അഷ്ടവസുക്കൾ ജനിച്ചു, 11 രുദ്രന്മാര് ജനിച്ചു, 12 ആദിത്യന്മാര് ജനിച്ചു. ഈ നാരായണൻ എന്ന് പറഞ്ഞാൽ ആരാണ്? കൃഷ്ണന്റെ ഒരു രൂപവിസ്തരണമാണ് ആര്? നാരായണൻ എന്ന് പറയുന്നത്. അപ്പൊ എല്ലാവരും ആരിൽ നിന്നാ വരുന്നത്? നാരായണൻ നിന്നാ വരുന്നത്. ഈ നാരായണൻ ആരിൽ നിന്നാ വന്നത്? ഭഗവാൻ കൃഷ്ണനിൽ നിന്നാണ് വന്നത്. മച്ചിത്ത മത്കഥ പ്രാണ ബോധയന്ത പരസ്പരം കഥയന്തശ്ച മാം നിത്യം തുഷ്യന്തി ച രമന്തി ച. എന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എന്നിൽ കുടികൊള്ളുന്നു. അവരുടെ ജീവിതം തികച്ചും എന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. എന്നെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പൊ ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. അവരുടെ ജീവിതം തികച്ചും ഭഗവാന്റെ സേവനത്തിനായി സമർപ്പിതമായിരിക്കും. ഭഗവാനെ കുറിച്ചുള്ള സംഭാഷണത്തിൽ ഏർപ്പെട്ടുകൊണ്ട് പരസ്പരം ബോധദീപ്തരാവുക വഴി അവർ സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുന്നു. അപ്പോൾ ഇവിടെ പറഞ്ഞത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാര് എപ്പോഴും എങ്ങനെയാണ്? ഭഗവാന് സേവനം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ്. പരസ്പരം അവര് തമ്മിൽ കാണുമ്പോ എന്താണ് സംസാരിക്കുന്നത്? ഭഗവാനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ആ സംസാരിക്കുമ്പോ അവർക്ക് എന്താ കിട്ടുന്നത്? പരസ്പരം ബോധദീപ്തരാവാണ് അവര് തമ്മില് ആനന്ദം അനുഭവിക്കുന്നു, സംതൃപ്തിയും ആനന്ദം. ഭഗവാനെ കുറിച്ച് അവർ ചർച്ച ചെയ്യുമ്പോൾ അവർക്കതില് ആനന്ദവും സംതൃപ്തിയും അനുഭവിക്കാനായിട്ട് സാധിക്കും. അതാണ് തുഷ്യന്തീച്ച രമന്തിച്ച. അവര് തമ്മില് ആനന്ദിക്കുന്നു, സംതൃപ്തിയും കിട്ടുന്നു. അപ്പൊ ഭഗവാനെ കുറിച്ച് ചർച്ച ചെയ്യുന്നത് കൊണ്ട് ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ഒരു ബീജാവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. ഈ വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവസത്തകൾക്ക് എണ്ണമില്ല. അവരിൽ നന്നേ കുറച്ചു പേർക്ക് ഒരു ശുദ്ധ ഭക്തൻ എന്നെ കണ്ടുമുട്ടാനും അങ്ങനെ ഭക്തിയുടെ സേവനത്തെ കുറിച്ച് അറിയാനും ഭാഗ്യമുണ്ടാകാറുള്ളൂ. ഒരു വിത്ത് പോലെയാണ് ഭക്തിയുടെ സേവനം. ആ ജീവസത്തയുടെ ഹൃദയത്തിൽ ആ ബീജം നട്ടുകഴിഞ്ഞ ശേഷം ജീവാത്മാവ് ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന മന്ത്രോച്ചാരണം ചെയ്തുകൊണ്ടും കേട്ടുപിരുന്നാൽ ആ വിത്ത് മുളച്ചു വരും. അപ്പൊ ഒരു ആധ്യാത്മിക ഭക്തിയുടെ സേവനത്തെ ജീവാത്മാവിന്റെ ഹൃദയത്തിൽ ചെയ്യുന്ന ബീജവാപത്തോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിച്ചിരിക്കുന്നത്. എന്തിനോടാണ്? ഒരു ബീജത്തിനോട്. ജീവാത്മാവിന്റെ ഹൃദയത്തില് ചെയ്യുന്ന ഒരു ബീജാവാപത്തോട്, ഒരു വിത്ത് നടുന്നതിനോടാണ് ചൈതന്യ മഹാപ്രഭു ഉപമിക്കുന്നത്. വിശ്വത്തിലെ ഗ്രഹയൂഥങ്ങളിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ജീവാത്മാക്കൾക്ക് ഒരിക്കലും എണ്ണമില്ല. അത്രയും ജീവാത്മാക്കള് വന്നും പോയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അവരിൽ നന്നേ കുറച്ചു പേർക്ക് എന്ത് സാധിക്കുള്ളൂ? ഒരു ശുദ്ധ ഭക്തനെ കണ്ടുമുട്ടാനും ഈ ഭക്തിയുടെ സേവനെ കുറിച്ച് അറിയാൻ സാധിക്കുന്നത് വളരെ കുറച്ചു പേർക്ക് മാത്രമേ അതിനുള്ള ഭാഗ്യം കിട്ടുള്ളൂ. അപ്പൊ ഒരു വിത്ത് പോലെയാണ് ഈ ഭക്തിയുടെ സേവനം. അപ്പൊ ഈ ജീവാത്മാവിന്റെ ഹൃദയത്തില് ഈ ബീജം നട്ട് കഴിഞ്ഞാല്, ഹരേ കൃഷ്ണ മഹാമന്ത്രോച്ചാരണം ചെയ്തു കൊണ്ടിരുന്നു കഴിഞ്ഞാല് ആ വിത്ത് എന്ത് സംഭവിക്കും? അത് മുളച്ചു വരും. നമ്മളെ ഹൃദയത്തിന്റെ ഉള്ളിൽ അപ്പൊ ഒരു വിത്ത് നട്ടു. ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിച്ചുകൊണ്ടിരിക്കുമ്പോ ആ വിത്ത് മുളയ്ക്കും. ആ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരുന്നാൽ എന്നതുപോലെ ഭക്തിയുടെ സേവനത്തിന്റെ ആധ്യാത്മിക ചെടിയും ക്രമേണ വളർന്ന് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് പരവ്യോമത്തിലെ ബ്രഹ്മജ്യോതിസോളം എത്തും. അപ്പൊ ഈ വിത്ത് പതിവായി നനച്ചുകൊണ്ടിരിക്കുക. എന്തുകൊണ്ട്? ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്തുകൊണ്ട് പതിവായി ആ വിത്ത് നനച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മള്. അങ്ങനെ നനച്ചുകൊണ്ടിരിക്കുമ്പോ നമ്മുടെ ആ ആധ്യാത്മിക ചെടി വളർന്ന് അത് ഭൗതിക ലോകത്തിന്റെ തോട് തുളച്ച് അത് ബ്രഹ്മജ്യോതിസിലെത്തും. ആ ബ്രഹ്മജ്യോതിയിൽ പരവ്യോമം എന്ന് വെച്ചാല് വൈകുണ്ഠ ലോകം. ആ വൈകുണ്ഠ ലോകങ്ങളിലും അത് വളർന്ന് ഗോലോക വൃന്ദാവനം എന്ന പേരുള്ള കൃഷ്ണന്റെ സർവോത്കൃഷ്ടമായ ലോകത്തേക്ക് ഉയരും. അവസാനം അത് കൃഷ്ണന്റെ പാതാരവിന്ദങ്ങളെ ആശ്രയിച്ച് വിശ്രമിക്കുക. അങ്ങനെ അത് പോയി എവിടേക്ക് എത്തും? ഭഗവാന്റെ അടുത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ ഭഗവാന്റെ പാദത്തിൽ അത് ആശ്രയം തേടി വിശ്രമിക്കുന്നു. ഈ വിധത്തിൽ ഒരു വൃക്ഷത്തിന് ക്രമേണ പൂക്കളും കായ്കളും ഉണ്ടാകുന്നത് പോലെ തന്നെ ആ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു. അപ്പൊ എപ്രകാരമാണ് ഒരു വൃക്ഷത്തിന് പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാകുന്നത്, അതുപോലെ
തന്നെ ഈ ഭക്തിയുടെ സേവനമാകുന്ന ലതയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോഴും നമ്മൾ എന്ത് ചെയ്തുകൊണ്ടേയിരിക്കണം? ശ്രവണ കീർത്തനങ്ങളാലുള്ള ജലസേചനം തുടർന്നുകൊണ്ടേയിരിക്കണം. നാമജപം അപ്പോഴും ചെയ്തുകൊണ്ടേയിരിക്കണം. ചൈതന്യ ചരിതാമൃതത്തില് ഈ ലതയെ കുറിച്ച് വിവരിക്കുന്നുണ്ട്. അപ്പൊ നമ്മളിത് കുറച്ച് ഇത്തിരി കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള പുസ്തകമാണ് ഇത്, ചൈതന്യ ചരിതാമൃതം. അതില് ഇതിനെ കുറിച്ച് പറയുന്നുണ്ട്. തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം യേന മാമോപയാന്തി തേ. പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പോൾ ഇവിടെ ഭഗവാൻ പറയുന്നത്, ആരാണ് എന്നെ പ്രേമഭക്തിയോടുകൂടി എന്നെ ആരാധിക്കുന്നത് അവർക്ക് എന്നെ പ്രാപിക്കാൻ ഉതകുന്ന ആ ബുദ്ധിവിശേഷം ഞാൻ നൽകും. അപ്പോൾ ഇവിടെ ആദ്യം പറഞ്ഞു, ഈ ആധ്യാത്മിക ലോകത്തിന്റെ ഭൗതിക ലോകത്തിന്റെ ഉറവിടം ഞാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ എന്നെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യും. അടുത്തതിൽ പറഞ്ഞു, എന്താണ് പറഞ്ഞത്? ഭഗവത് ഭക്തന്മാര്, ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. അവര് പരസ്പരം കാണുമ്പോൾ ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്ന വഴി അവർക്ക് എന്ത് സാധിക്കും? ആനന്ദം അനുഭവിക്കാനും സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. മൂന്നാമത്തേല് പറയുന്നത് എന്താണ്? പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകുമെന്ന് ഭഗവാൻ പറയുന്നത്. വിശ്വാസിനായൊരു ആധ്യാത്മിക ഗുരുവുണ്ടായാലും ഒരു ആധ്യാത്മിക സംഘടന ഉൾപ്പെട്ടാലും ശരി, മുന്നേറാൻ ഒതുങ്ങുന്ന ബുദ്ധിശക്തി ഒരാൾക്കില്ലെങ്കിൽ അയാൾക്ക് കൃഷ്ണൻ അന്തര്യാമിയായിരുന്നു ഉപദേശങ്ങൾ നൽകുന്നു. അപ്പൊ നമുക്കൊരു ഗുരുവുണ്ട്, അല്ലെങ്കിൽ നമ്മളൊരു സംഘടനയിൽ ഉൾപ്പെട്ടതാണ്, പക്ഷെ നമുക്ക് മുന്നിലേക്ക് പോകാൻ ആത്മസാക്ഷാത്കാരം നേടാനുള്ള ബുദ്ധിശക്തി നമുക്ക് ഇല്ല എന്ന് വിചാരിക്കൂ. അങ്ങനെയാണെങ്കിൽ അവർക്ക് ആഗ്രഹമുണ്ട്, അവർക്ക് അതിനുള്ള ബുദ്ധി ഇല്ലെങ്കിൽ ഭഗവാൻ അന്തര്യാമിയായിരുന്നു കൊണ്ട്, ഭഗവാൻ ഉള്ളിൽ ഇരുന്നു കൊണ്ട് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ ഉപദേശങ്ങൾ നൽകും. അങ്ങനെ ആ ഭക്തനും എന്ത് സാധിക്കും? അവസാനം പ്രയാസം കൂടാതെ തന്നെ ഭഗവാനിൽ എത്തിച്ചേരാനായിട്ട് ഇടവരും. നിരന്തരം കൃഷ്ണാവബോധത്തോടെ ജീവിക്കുകയും പ്രേമഭക്തിയോടെ ഭഗവാന്റെ സേവനം ചെയ്യുകയാണ് ആവശ്യമായ യോഗ്യത. അപ്പൊ അതിന് നമുക്ക് വേണ്ട യോഗ്യത എന്താണ്? പ്രേമഭക്തിയോടുകൂടി ഭഗവാന് സേവനം ചെയ്യുക, കൃഷ്ണാവബോധത്തോടു കൂടി ജീവിക്കുക, അതാണ് അതിന് വേണ്ട യോഗ്യത. ഭക്തൻ കൃഷ്ണന് വേണ്ടി എന്തെങ്കിലും പ്രവർത്തിക്കണം. അപ്പൊ ഭക്തർ എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി എന്തെങ്കിലും ചെയ്യണം. അത് പ്രേമപൂർവം ആവുകയും വേണം. പ്രേമപൂർവത്തോടെ ആയിരിക്കണം അത് ചെയ്യേണ്ടത്. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവമായ ഭഗവത് സേവനത്തിൽ നിർവ്യാജം ഏർപ്പെട്ടുകൊണ്ടിരുന്നാൽ അയാൾക്ക് പുരോഗതിക്കും ഭഗവത് സന്നിധി പോകുന്നതിനുള്ള അവസരം കൃഷ്ണൻ നൽകിക്കോളും. ഇപ്പൊ ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ മുന്നോട്ട് പോകാൻ തക്ക ബുദ്ധിശക്തി ഇല്ലെങ്കിലും ഭക്തിപൂർവ്വം ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭഗവത് സന്നിധി പോകാനുള്ള അവസരം ഭഗവാൻ തന്നെ നൽകുമെന്നാണ് പറയുന്നത്. തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമഃ നാശയാമ്യാത്മഭാവസ്തോ ജ്ഞാനദീപേന ഭാസുത. അങ്ങനെ അവരിൽ സവിശേഷ അനുകമ്പയോടെ ഞാൻ ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ അജ്ഞാനജന്യമായ തമസിനെ ഞാൻ അകറ്റുന്നു. അപ്പൊ ഓരോരുത്തരും ഭഗവാൻ സവിശേഷ അനുകമ്പയോടുകൂടി ഭഗവാൻ ഓരോരുത്തരും ഹൃദയസ്ഥനായിക്കൊണ്ട് അവരുടെ ഉള്ളില് ജ്ഞാനദീപം കൊണ്ട് എന്ത് ചെയ്യും? അജ്ഞാനജന്യമായ തമസിനെ അകറ്റും. ജ്ഞാനത്തിന്റെ ദീപം തെളിയിച്ച് അജ്ഞാനത്തെ ഇല്ലാതാക്കും. അപ്പൊ ഇതാണ് ഏത്? ചതുശ്ലോകി ഭഗവത്ഗീത എന്നറിയപ്പെടുന്നത്. ആദ്യം നമ്മൾ പറഞ്ഞത് ഏത് ശ്ലോകാണ്? ആ ഭൗതിക ആധ്യാത്മിക ലോകങ്ങളുടെ ഉറവിടം ഭഗവാനാണ്. ഇത് മനസ്സിലാക്കുന്ന ബുദ്ധിമാന്മാർ ഭഗവാനെ ഉള്ളഴിഞ്ഞ് ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുന്നു. അടുത്തതിൽ പറയുന്നത് ഭഗവാന്റെ ശുദ്ധ ഭക്തന്മാരുടെ ചിന്ത എപ്പോഴും ഭഗവാനിൽ കുടികൊള്ളുന്നതാണ്. അവര് തികച്ചും ഭഗവാന്റെ സേവനം ചെയ്യാൻ സമർപ്പിതരായിരിക്കും. പരസ്പരം അവര് ഭഗവാനെ കുറിച്ച് സംസാരിച്ച് ബോധദീപ്തരാവുകയും അവരെന്ത് ചെയ്യും? സംതൃപ്തിയും ആനന്ദവും അനുഭവിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞു. അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞു, പ്രേമഭക്തിയോടെ ഭഗവാനെ സദാ ആരാധിക്കുന്നവർക്ക് ഭഗവാനെ പ്രാപിക്കാനുള്ള ബുദ്ധിവിശേഷം ഭഗവാൻ തന്നെ നൽകും. അങ്ങനെയുള്ളവരില് ഭഗവാൻ സവിശേഷ അനുകമ്പയോടുകൂടി ഹൃദയസ്ഥനായിക്കൊണ്ട് ജ്ഞാനദീപം കൊണ്ട് അവരുടെ ഉള്ളിലെ അജ്ഞാനത്തെ ഇല്ലാതാക്കും, അജ്ഞാനമാകുന്ന തമസിനെ ഇല്ലാതാക്കുമെന്നും പറഞ്ഞു. അങ്ങനെ ഈ 4 ശ്ലോകങ്ങളാണ് ചതുശ്ലോകി ഭഗവത്ഗീത എന്ന് പറയുന്നത്. ഭഗവത്ഗീതയുടെ അകക്കാമ്പ് എന്ന് പറയാവുന്ന 4 ശ്ലോകങ്ങളാണിത്. ജീവിതത്തിന് വേണ്ടുന്ന ഭൗതിക ആവശ്യങ്ങളെ പറ്റി ഭക്തൻ വിഷമിക്കേണ്ടതില്ല, ഉത്കണ്ഠയും വേണ്ട. ഹൃദയത്തിലെ അന്ധകാരം നീങ്ങിപ്പോയാൽ
ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായ ഭഗവാൻ ആവശ്യങ്ങളെല്ലാം നിറവേറ്റും. ഇപ്പൊ ജീവിതത്തില് നമ്മുടെ ഭൗതിക ആവശ്യങ്ങളെ കുറിച്ച് പിന്നെ ഒരു ഭക്തന് വിഷമിക്കേണ്ട ആവശ്യമില്ല, ഉത്കണ്ഠയുടെ ആവശ്യമില്ല. നമ്മുടെ ഉള്ളിൽ അന്ധകാരം നീങ്ങിപ്പോയാൽ പിന്നെ ആ ഭക്തന്റെ സേവനത്താൽ സന്തുഷ്ടനായിക്കൊണ്ട് ഭഗവാൻ തന്നെ എന്ത് ചെയ്യും? നമ്മുടെ ആവശ്യങ്ങളെല്ലാം നിറവേറ്റി തരും. ഇതാണ് ഭഗവത്ഗീതയുടെ ഉപദേശങ്ങളുടെ സാരം. ഭഗവത്ഗീത പഠനം വഴി ഒരാൾക്ക് ഭഗവാന് സ്വയം സമർപ്പിതനായി ആവാനായിട്ട് സാധിക്കും. ഭക്തിപൂർവം കൃഷ്ണന്റെ സേവനത്തിൽ മുഴുകുകയും ചെയ്യാം. സർവ്വതും ഭഗവാൻ ഏറ്റെടുക്കുന്നതോടുകൂടി ഭക്തൻ ഭൗതിക പ്രയത്നങ്ങളിൽ നിന്നെല്ലാം തികച്ചും മുക്തനാകും. അപ്പൊ എല്ലാ കാര്യങ്ങളും ആരെ ഏറ്റെടുക്കും? ഭഗവാൻ ഏറ്റെടുക്കും എന്നാണ് നമുക്കിവിടെ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ കേട്ടപ്പോ അർജുനൻ എന്താ പറയുന്നത്? അർജുന ഉവാച പരം ബ്രഹ്മ പരം ധാമം പവിത്രം പരമം ഭവാൻ പുരുഷം ശാശ്വതം ദിവ്യം ആദിദേവാമജം വിഭൂം ആഹുസ്താമൃഷയാ സർവേ ദേവർഷീർനാരദസ്തഥാ അസിതോ ദേവലോ വ്യാസ സ്വയം ചൈവാബ്രവീഷിമേ. അർജുനൻ പറഞ്ഞു, അങ്ങ് പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ഭവാൻ തന്നെ. സനാതനനും അഭൗതികനും ആദിപുരുഷനും അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായ നാരദനും അസിതൻ, ദേവലൻ, വ്യാസൻ മുതലായ എല്ലാ ഋഷികളും ഊന്നി പറയുന്നു. ഇപ്പോൾ അങ്ങ് സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു. ഇവിടെ പറയുന്നത് അങ്ങ് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനാണ്. പരമമായ ധാമവും പവിത്രമായതും നിരപേക്ഷ തത്വവും ആര് തന്നെയാണ്? ഭവാൻ തന്നെയാണ്. സനാതനനാണ് അങ്ങ്, അഭൗതികനാണ്, ആദിപുരുഷനാണ്, അജനും മഹാനുമാണ് അങ്ങെന്ന് ദേവർഷിയായിട്ടുള്ള നാരദൻ, അസിതൻ, വ്യാസൻ, ദേവലൻ തുടങ്ങിയ ഋഷിമാരും പറയുന്നുണ്ട്. ഇപ്പൊ അങ്ങ് തന്നെ സ്വയം എന്നോട് ഇത് വ്യക്തമായി പറയുകയും ചെയ്യുന്നു എന്നാണ് ഇവിടെ ആര് പറയുന്നത്? അർജുനൻ ഭഗവാനോട് പറയുന്നത്. അപ്പൊ അതിനുശേഷം ഭഗവാൻ എന്താ പറയുന്നത്? അർജുനൻ പറയാണ്, വിസ്തരേണാത്മനോ യോഗം വിഭൂതിം ച ജനാർദ്ദന ഭൂയ കഥയ തൃപ്തിർഹി ശൃണുതോ നാസ്തി മേ മൃതം. അങ്ങയെ പറ്റി കേട്ടിട്ട് എനിക്ക് ഒരിക്കലും മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ വാക്കുകളാകുന്ന അമൃതത്തെ ആസ്വദിക്കാൻ തോന്നുന്നു. ഹേ ജനാർദ്ദന, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അവയുടെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായി വിവരിച്ചു തന്നാലും. അപ്പൊ അങ്ങയെ പറ്റി എത്ര കേട്ടിട്ടും എനിക്ക് മതി വരുന്നില്ല. കേൾക്കും തോറും അങ്ങയുടെ അമൃതത്വം വാക്കുകളാകുന്ന അമൃതത്വം ആസ്വദിക്കാനായിട്ട് എനിക്ക് തോന്നാണ്. അതുകൊണ്ട് ഭഗവാനോട് പറയാണ്, അങ്ങയുടെ വിഭൂതികളെ പറ്റി, അതിന്റെ യൗകിക പ്രഭാവത്തെ പറ്റി വീണ്ടും വിശദമായിട്ട് വിവരിച്ചു തന്നാലും എന്ന് അർജുനൻ പറയുന്നത്. ഭഗവാൻ എന്താ പറയുന്നത്? ശ്രീ ഭഗവാൻ ഉവാച ഹന്തതേ കഥയിഷ്യാമി ദിവ്യാഹ്യാത്മാ വിഭൂതയഃ പ്രാധാന്യഥാ കുരു ശ്രേഷ്ഠ നാസ്ത്യന്തോ വിസ്തരസ്യ മേ. ഭഗവാൻ പറഞ്ഞു, അർജുന, ഭാസുരങ്ങളായ എന്റെ വിഭൂതികളെ പറ്റി ഞാൻ ഇനി പറഞ്ഞു തരാം. പ്രാധാന്യമുള്ളവയെ പറ്റി മാത്രം. വിസ്തരിക്കുകയാണെങ്കിൽ അവയ്ക്ക് അവസാനമില്ല. അപ്പൊ ഞാൻ ഇനി നിനക്ക് പറഞ്ഞു തരാം, പക്ഷെ പ്രധാനപ്പെട്ടത് മാത്രമേ പറയുന്നുള്ളൂ. എന്റെ ഭാസുരങ്ങളായ വിഭൂതികളിലെ പ്രധാനപ്പെട്ടത് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. കാരണം വിസ്തരിക്കുകയാണെങ്കിൽ അതിന് എന്തില്ല? അവസാനമില്ല എന്നാണ് ഭഗവാൻ പറയുന്നത്. ഫസ്റ്റ് എന്താ പറയണെന്നിട്ട്? അഹമാത്മഗുഡാകേശ സർവഭൂതാശയസ്ഥിതഃ അഹമാദിശ്ച മധ്യം ച ഭൂതാനാമന്ത ഏവച. അപ്പൊ ഭഗവാൻ പറയാണ്, ഹേ അർജുന, ജീവജാലങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ് ഞാൻ. അവയുടെ തുടക്കവും മധ്യവും അവസാനവും ഞാനാകുന്നു. അപ്പൊ ഞാൻ എല്ലാ ജീവാത്മാക്കളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന പരമാത്മാവാണ്. എല്ലാറ്റിന്റെയും തുടക്കവും മധ്യവും അവസാനവും ആര് തന്നെയാണ്? ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ആദ്യം പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തില് കുടികൊള്ളുന്ന പരമാത്മാവ് ഞാനാണ്. എല്ലാറ്റിന്റെയും തുടക്കവും ഒടുക്കവും മധ്യവും എല്ലാം ഞാൻ തന്നെയാണെന്നും ഭഗവാൻ പറയുന്നു. ഇനി ഭഗവാന്റെ വിഭൂതികൾ പറയാണ്. ശ്ലോകം ഇല്ല, വായിക്കാതെയാണ് പോകുന്നത്. അപ്പൊ ഇത് മുഴുവനും വായിക്കാൻ വേണ്ടിട്ട് കേട്ടോ. ഇത് വായിച്ചു പോകാം, മനസ്സിലാകുന്നതാണ്. ശ്ലോകം 21 പറയാം മീനിങ്. ആദിത്യന്മാരുടെ കൂട്ടത്തിൽ വിഷ്ണുവും ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യനും മരുത്തുകളിൽ മരീചിയും നക്ഷത്രങ്ങളിൽ ചന്ദ്രനുമാണ് ഞാൻ. അപ്പൊ ഭഗവാൻ പറയാണ്, ആദിത്യന്മാരുടെ കൂട്ടത്തിൽ 12 ആദിത്യന്മാരിൽ മുഖ്യനായിട്ടുള്ള ആരാണ്? വിഷ്ണു. ആ വിഷ്ണു
ഞാനാണ്. ജ്യോതിസുകളിൽ ദീപ്തിമത്തായ സൂര്യൻ, മരുത്തുക്കളിൽ മരീചി, നക്ഷത്രങ്ങളിൽ ചന്ദ്രൻ ഞാനാണ്. പിന്നെ വേദങ്ങളിൽ സാമവേദം, ദേവന്മാരിൽ ഇന്ദ്രൻ, ഇന്ദ്രിയങ്ങളിൽ മനസ്സ്, ജീവാത്മാക്കളിൽ ജീവചൈതന്യം, അതിന്റെ അവബോധം ഞാനാണ് എന്ന് ഭഗവാൻ പറയുന്നു. അടുത്ത ശ്ലോകത്തിൽ പറയുന്നത് രുദ്രന്മാരിൽ വെച്ച് ശിവനാണ് ഞാൻ, യക്ഷരാക്ഷസരിൽ കുബേരൻ ഞാനാണ്, വസുക്കളിൽ അഗ്നിയും പർവ്വതങ്ങളിൽ മേരുവും ഞാൻ തന്നെ. അപ്പൊ 8 വസ്തുക്കൾ, അഷ്ടവസ്തുക്കളിൽ അഗ്നി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു, പർവ്വതങ്ങളിൽ മേരു പർവ്വതം ഭഗവാനാണ്. പിന്നെ പുരോഹിതന്മാരിൽ പ്രധാനിയായ ബൃഹസ്പതി, സേനാധിപന്മാരിൽ കാർത്തികേയൻ ഞാനാണ്, ജലാശയങ്ങളിൽ സമുദ്രവും ഞാൻ തന്നെ. അപ്പൊ ജലാശയങ്ങളിൽ സമുദ്രം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. പിന്നെ ബൃഹസ്പതി, ദേവന്മാരുടെ ഗുരുവായിട്ടുള്ള ബൃഹസ്പതി ഭഗവാനെ പ്രതിനിധീകരിക്കുന്നു. സേനാധിപന്മാരിൽ ആരാണ്? കാർത്തികേയൻ, മഹാദേവന്റെ പാർവതിദേവിയുടെ മകനായിട്ടുള്ള സ്കന്ദൻ. ആ കാർത്തികേയൻ ഭഗവാന്റെ പ്രതിനിധിയാണ്. മഹർഷികളിൽ ഭൃഗു മഹർഷി, സ്പന്ദനങ്ങളിൽ അതായത് വാക്കുകളിൽ ഓംകാരം, യജ്ഞങ്ങളിൽ തിരുനാമ ജപവും, സ്ഥാവരങ്ങളിൽ ഹിമാലയവുമാണ് ഞാൻ. മഹർഷീണാം ഭൃഗുരഹം ഗിരാമസ്മ്യേകം അക്ഷരം, യജ്ഞാനാം ജപയജ്ഞോസ്മി സ്ഥാവരാണാം ഹിമാലയഃ. ഇവിടെ പറഞ്ഞത് മഹർഷികളിൽ ഭൃഗു മഹർഷി, സ്പന്ദനങ്ങളിൽ അഭൗതികമായ ഓംകാരം, യജ്ഞങ്ങളില് ഏതാണ്? തിരുനാമ ജപം, സ്ഥാവരങ്ങളിൽ ഹിമാലയോ ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നെ വൃക്ഷങ്ങളിൽ അശ്വത്ഥ വൃക്ഷം, വൃക്ഷങ്ങളിൽ ഏതാണ്? അശ്വത്ഥം ഭഗവാനാണ്. അശ്വത്ഥ വൃക്ഷം എന്ന് വെച്ചാല് ആൽവൃക്ഷം, അരയാൽ വൃക്ഷം. അരയാൽ വൃക്ഷം ഭഗവാന്റെ പ്രതിനിധിയാണ്. ദേവർഷിമാരിൽ നാരദനും, ഗന്ധർവന്മാരിൽ ചിത്രരഥനും, യോഗാസിദ്ധി നേടിയവരിൽ കപില മുനിയും ഞാൻ തന്നെയാണ്. പിന്നെ അശ്വങ്ങളിൽ ഞാൻ ഉച്ചൈസ്രവസ്, അശ്വം എന്ന് വെച്ചാല് കുതിര, അമൃതം നേടാനായിട്ട് കലക്കപ്പെട്ട സമുദ്രത്തിൽ നിന്ന് പിറന്ന കുതിരയാണ് ഉച്ചൈസ്രവസ്, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആനകളിൽ ഇന്ദ്രന്റെ വാഹനമായ ഐരാവതം, മനുഷ്യരിൽ ഞാൻ രാജാവാണ്, മനുഷ്യരിലെ രാജാവ് ഭഗവാന്റെ പ്രതിനിധിയാണ്. ആയുധങ്ങളിൽ വെച്ച് വജ്രം, പശുക്കളിൽ വെച്ച് സുരഭി പശു, ജനനഹേതുക്കളിൽ കാമദേവൻ, സർപ്പങ്ങളിൽ വാസുകിയും ഞാൻ തന്നെയാണ്. പിന്നെ അനേക ഫണങ്ങളോട് കൂടിയ നാഗങ്ങളിൽ അനന്തനാണ് ഞാൻ. ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായ യമനും എന്റെ പ്രതിനിധിയാണ്. ഇവിടെ പറഞ്ഞത് നാഗങ്ങളിൽ അനന്തൻ എന്റെ പ്രതിനിധിയാണ്, ജലജീവികളിൽ വരുണൻ, പിതൃക്കളിൽ അര്യമാവ്, ശിക്ഷകരിൽ മൃത്യുദേവതയായിട്ടുള്ള യമനും എന്റെ പ്രതിനിധിയാണ്. പിന്നെ ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദനാണ്. കീഴ്പ്പെടുത്തുന്നവയിൽ കാലം, വന്യമൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ എന്റെ പ്രതിനിധിയാണ്. അപ്പൊ ദൈത്യന്മാരിൽ ഞാൻ ഭക്തപ്രഹ്ലാദൻ, കീഴ്പ്പെടുത്തുന്നതിൽ ഞാൻ കാലമാണ്, വന്യമൃഗങ്ങളിൽ സിംഹം എന്നെ പ്രതിനിധീകരിക്കുന്നു, പക്ഷികളിൽ ഗരുഡനും ഞാൻ തന്നെയാണ്. സൃഷ്ടിയുടെ ആദി മധ്യ അവസാനങ്ങൾ, ആദ്യം മധ്യവും അവസാനവും ഞാൻ തന്നെയാണ്. ശാസ്ത്രങ്ങളിൽ അധ്യാത്മശാസ്ത്രം, തർക്കശാസ്ത്രങ്ങളിൽ നിർണയ സത്യവും ആര് തന്നെ? ഭഗവാൻ തന്നെയാണ്. പിന്നെ അക്ഷരങ്ങളിൽ അകാരം, സമാസങ്ങളിൽ ദ്വന്ദ്വ സമാസം, സമാസം എന്ന് വെച്ചാല് ദ്വന്ദ്വ സമാസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമുക്ക് ഇതല്ലെങ്കിൽ അതെന്ന് പറയില്ല, ഈ 2 കാര്യത്തിൽ ഏതെങ്കിലും ഒരെണ്ണം പറഞ്ഞു, അതിനാണ് സമാസം. അപ്പൊ അതില് ദ്വന്ദ്വ സമാസം ഭഗവാനാണ്. അനവസാനമായ കാലം, സൃഷ്ടികർത്താവിൽ ബ്രഹ്മാവ് ആരുടെ പ്രതിനിധിയാണ്? ഭഗവാന്റെ പ്രതിനിധിയാണ്. 4 മുഖങ്ങളുള്ള ബ്രഹ്മാവ് ഭഗവാന്റെ പ്രതിനിധി. ബ്രഹ്മാവ് പല മുഖങ്ങളുള്ളതുണ്ട്, അതില് 4 മുഖങ്ങളുള്ള ബ്രഹ്മാവാണ് ഭഗവാന്റെ പ്രതിനിധി. സർവസംഹാരിയായ മരണം, ഭാവിയുടെ ഉത്ഭവസ്ഥാനം, സ്ത്രീകളിൽ യശസ്, ഭാഗ്യം, സുന്ദര ഭാഷണം, ഓർമ്മശക്തി, ബുദ്ധി, സ്ഥൈര്യം, ക്ഷമ, ഇതെല്ലാം ആരെ പ്രതിനിധീകരിക്കുന്നതാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുകയാണ്. സാമവേദ സൂക്തങ്ങളിൽ ബൃഹത്സാമം, ഛന്ദസ്സുകളിൽ ഗായത്രി മന്ത്രം, മാസങ്ങളിൽ മാർഗശീർഷ മാസം, നവംബർ ഡിസംബർ മാസം, ഋതുക്കളിൽ വസന്തവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. വഞ്ചകരുടെ ചൂതുകളി, തേജസ്വികളുടെ തേജസ് ഞാനാണ്. ജയവും സദ് ഉദ്യമവും ശക്തന്മാരുടെ കരുത്തും എല്ലാം ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്. പിന്നെ വൃഷ്ണികുലത്തിൽ വാസുദേവനാണ് ഞാൻ, പാണ്ഡവരിൽ അർജുനനും, മുനികളിൽ വ്യാസമഹർഷി, ചിന്തകരിൽ ഞാൻ ഉശനാകവി. ഉശനാകവി എന്ന് വെച്ചാല് അസുരന്മാരുടെ ഗുരുവായിട്ടുള്ള ശുക്രാചാര്യർ, അത് ഭഗവാന്റെ പ്രതിനിധിയാണ്. ശുക്രാചാര്യർ ഭഗവാന്റെ പ്രതിനിധിയാണ്. നിയമരാഹിത്യങ്ങളെ അടിച്ചമർത്തുന്ന പദ്ധതികളിൽ ദണ്ഡം, വിജയം കാക്ഷിക്കുന്നവരുടെ നീതി,
എന്നിവയും ഗോപ്യങ്ങളിൽ മൗനവും ജ്ഞാനികളുടെ ജ്ഞാനവും ഞാനാണ്. പിന്നെ അല്ലയോ അർജുന, സർവഭൂതങ്ങളുടെയും ആദി ബീജമാണ് ഞാൻ. എന്നെ കൂടാതെ ചരാചരങ്ങളൊന്നിനും നിലനിൽപ്പില്ല. അപ്പൊ എല്ലാ ജീവജാലങ്ങൾക്കും ആദി ബീജം പ്രദാനം ചെയ്തതും ഞാൻ തന്നെയാണ്. എന്നെ കൂടാതെ ഒന്നിനും നിലനിൽപ്പില്ല എന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഇനി ഭഗവാൻ എന്താ പറയണത്? നാന്തോസ്തി മമ ദിവ്യാനാം വിഭൂതീനാം പരം തപ ഏഷാ തുദ്ധേശതാ പ്രോക്ത വിഭൂതിർ വിസ്തരോ മയ. ശത്രുക്കളെ ജയിക്കുന്നവനെ, എന്റെ ദിവ്യ വിഭൂതികൾക്ക് അവസാനമില്ല. ഞാൻ പറഞ്ഞതാകട്ടെ എന്റെ അനന്തമായ വിഭൂതികളുടെ സൂചന മാത്രമാണ്. ശരിക്കും എന്റെ വിഭൂതികൾക്ക് ഒരു അവസാനം ഇല്ല. ഞാനിപ്പോ ഈ പറഞ്ഞതൊക്കെ എന്റെ അനന്തമായ വിഭൂതികളുടെ ഒരു സൂചന മാത്രമാണ് ഞാനിപ്പോ ഈ തന്നത്. ശരിക്കും എന്റെ വിഭൂതികൾക്ക് അവസാനമില്ല എന്ന് ഭഗവാൻ പറയാണ്. ഇനി എന്താ പറയണത്? യത് യത് വിഭൂതി മത് സത്വം ശ്രീമദുർജിതമേവ വാ തത്തത് ഏവാവഗച്ഛത്വം മമ തേജോംശ സംഭവം. വിഭൂതിമത്തും സുന്ദരവും തേജസ്സുറ്റതുമായ ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചത് തന്നെ എന്ന് മനസ്സിലാക്കുക. അപ്പൊ വിഭൂതിമത്ത് നിറഞ്ഞത്, സുന്ദരമായിട്ടുള്ളത്, തേജസ്സുറ്റതുമായിട്ടുള്ള ഏതൊരു സൃഷ്ടിയും എന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നാണ് ഉത്ഭവിച്ചത് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്പൊ ഇപ്പൊ നമ്മള് വിഭൂതിമത്തായിട്ടുള്ള, സുന്ദരമായിട്ടുള്ള, തേജസ്സുറ്റതായിട്ടുള്ള ഏതൊരു വസ്തു കണ്ടാലും അതാരാണ്? ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്നാണ് അത് ഉത്ഭവിച്ചത് എന്നുള്ളത് നമ്മള് മനസ്സിലാക്കണം. അത് ഏത് ലോകത്തായാലും, ആധ്യാത്മികത്തിലായാലും ഭൗതികത്തിലായാലും. അപ്പൊ ഇവിടെ നമുക്ക് കാണിച്ചിരിക്കുന്നത് മയിലിന്റെ, പിന്നെ അതുപോലെ തന്നെ കുയിലിന്റെ നാദം അല്ലെ, മയിലിന്റെ ഭംഗി, പിന്നെന്താണ് സുന്ദരമായിട്ടുള്ളത് മയില്, പിന്നെ കുയിലിന്റെ ആ സൗണ്ട് നമുക്കറിയാം. പിന്നെ അതുപോലെ തന്നെ സൂര്യകാന്തി പൂ, സൺഫ്ലവർ, ഇതൊക്കെ എന്താണ്? അത്രയും സൗന്ദര്യമുള്ളതാണ് അല്ലെ. അത് ഒക്കെ ആരുടെ പ്രതിനിധിയായിട്ടാ പറയണത്? ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതായിട്ടാണ് നമ്മള് കണക്കാക്കേണ്ടത്. അതായത് സാധാരണയിൽ നിന്ന് അസാധാരണമായിട്ടുള്ള കാര്യങ്ങൾ, സാധാരണയിൽ നിന്ന് എന്തെങ്കിലും പ്രത്യേകതകൾ ഉണ്ടെങ്കിൽ അതൊക്കെ ഭഗവാന്റെ തേജസ്സിന്റെ ഒരു കണികയിൽ നിന്ന് ഉത്ഭവിച്ചതാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അഥവാ ബഹുനൈ തേന കിംഞാ തേനാ തവാർജുന വിഷ്ടഭ്യാഹമിതം കൃഷ്ണ ഏകാംശേനാസ്ഥിതോ ജഗത്. അല്ലെങ്കിൽ അർജുന, ഇനിയും വിശദമായി ഇതെല്ലാം അറിഞ്ഞിട്ട് എന്ത് വേണം? എന്റെ ഒരു ചെറിയ അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് അതിനെ നിലനിർത്തുന്നത്. അപ്പൊ അർജുനനോട് പറയാണ്, അല്ലെങ്കിൽ അർജുന, ഇനിയും ഇതിനെ കുറിച്ച് വിശദമായിട്ട് അറിഞ്ഞിട്ട് എന്താണ് വേണ്ടത്? കാരണം എന്റെ ചെറിയൊരു അംശം മാത്രമാണ് ഈ മഹാപ്രപഞ്ചത്തിൽ വ്യാപിച്ച് ഇതിനൊക്കെ നിലനിർത്തുന്നത്. എന്താണ്? എന്റെ ചെറിയൊരു അംശം മാത്രമാണെന്ന് ഭഗവാൻ ഇവിടെ അർജുനനോട് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്ത കോടി വൈഷ്ണവ ഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. പ്രണാം മാതാജി. ഹരേ കൃഷ്ണ. പറഞ്ഞ അധ്യായത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?